ഹലോ ഈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിൽ പലരും പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ ബഡ്ജീസ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ലവ് ബേഡ്സിനെ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ഉള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ പ്രായം എങ്ങനെ അറിയാമെന്നാണ്. അഡൽറ്റ്, സെമി അഡൽറ്റ്, ചിക്ക്, ഈ 3 സ്റ്റേജ് എങ്ങനെ അറിയാമെന്നും മെയിൽ ആൻഡ് ഫീമെയിൽ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ പെയർ കറക്റ്റ് മെയിൽ ആൻഡ് ഫീമെയിലാണ്. അത് അഡൽട്ട് ആണ് സാധനം. അതെങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ അഡൽറ്റിൻ്റെ കണ്ണ് ശ്രദ്ധിക്കുക. കണ്ണിൻ്റെ ഉള്ളിൽ ഒരു വൈറ്റ് റിങ് കാണാം. അതിൻ്റെ സ്ഥാനത്ത് സെമി അഡൽറ്റ് ചിക്കൻ്റെ ഒക്കെ ആണെങ്കിൽ പ്യുവർ ബ്ലാക്ക് ആയിരിക്കും. ഇതിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചാൽ അറിയാം. കറക്റ്റ് ഒരു റിങ് ഉണ്ടാവും കണ്ണിനകത്ത്. ഇതിപ്പോൾ ഓടുന്നുണ്ട് കാണുന്നുണ്ടോ എന്ന് കറക്റ്റ് അറിയില്ലെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഏജ് എങ്ങനെയാണ് അറിയാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവളുടെ കണ്ണ് കണ്ടോ നിങ്ങൾ? ഇതിൽ വൈറ്റ് റിങ് ഉണ്ട്. അഡൽറ്റ് സ്റ്റേജിലെത്തുമ്പോഴാണ് റിങ് വരിക വൈറ്റ്. അല്ലാത്ത അപ്പോൾ ചിക്കും സെമി അഡൽറ്റും ആണെങ്കിൽ പ്യുവർ ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ തന്നെ അവൻ്റെ കണ്ണിലും ഉണ്ട് റിങ്. അവനിപ്പോൾ അങ്ങോട്ട് മാറി. ഇപ്പോൾ കാണിച്ചു തരാം. ഉണ്ടോ? അവൻ്റെ കണ്ണിലും റിങ്ങുണ്ട്. ഇവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല നമ്മളെ. അങ്ങനെ പേടിയൊന്നുമില്ല. ഇപ്പം ഞാൻ സൂം ചെയ്ത് കാട്ടുന്നുണ്ടാണ് ഇങ്ങനെ പാളിപ്പോകുന്നത്. അപ്പോൾ അവൻ്റെ കണ്ണി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവൻ്റെ കണ്ണിലും ഒരു വൈറ്റ് റിങ് ഉണ്ട്. ഈ സ്റ്റേജാണ് അഡൽറ്റ്. ഇതിൽ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അതിൻ്റെ മൂക്ക് നോക്കിയിട്ടാണ്. നമ്മൾ മൂക്കിൻ്റെ അവിടെ മെയിലിൻ്റെ ബ്ലൂ ഷെയ്ഡും ഫീമെയിലിൻ്റെ മൂക്കിന് വൈറ്റ് ഷെയ്ഡും ആയിരിക്കും. ഇത് ബ്രീഡിങ് ടൈം ആകുമ്പോൾ ഫീമെയിലിൻ്റെ മൂക്ക് ലൈറ്റ് റോസും മെയിലിൻ്റെ ഡാർക്ക് ബ്ലൂ ആയി മാറും. അപ്പം കാണിച്ചു തരാം. ഇതിപ്പോൾ മെയിലാണ്. അവൻ്റെ മൂക്ക് കണ്ടോ നീല കളറിൽ. ഇതിപ്പോൾ ഫീമെയിൽ വന്നിട്ടുണ്ട്. ആളുടെ മൂക്ക് കണ്ടോ വൈറ്റ് കളറിൽ. അങ്ങനെ നമ്മൾ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സെമി അഡൽറ്റിലും ചിക്കിലും നമുക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പാടാണ്. അത് അഡൽറ്റ് ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ.